ചുവരും ക്യാൻവാസും ഒന്നും വേണ്ട ചിത്രമെഴുതാൻ, വാഴയിലായാലും മതി. പാലക്കാട് ചിറ്റൂരിലെ രാജേന്ദ്രൻ്റെ ചിത്രവഴിയിലൂടെ ഒന്ന് സഞ്ചരിക്കാം നമുക്ക്. വാഴയിലയോട് മലയാളിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. വന്ന് വന്ന് വാഴയില കിട്ടിയില്ലെങ്കിൽ പോളിത്തീൻ പൊതിഞ്ഞ കൃത്രിമ വാഴയില തന്നെ വേണം നമുക്ക് ഉണ്ണാനെന്ന് വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. പാലക്കാട് ചിറ്റൂരിലെ രാജേന്ദ്രൻ വടക്കേപ്പാട് അസൽ വാഴയില പ്രേമിയാണ്. പക്ഷേ സദ്യയല്ല മൂപ്പരുടെ മനസ്സിൽ. ഉണങ്ങിയ വാഴയിലയാണ് രാജേന്ദ്രൻ്റെ വീക്ക്നെസ്. എവിടെ വാഴയില കണ്ടാലും പൊട്ടിച്ചു കൊണ്ടുവരും, വീട്ടിൽ സൂക്ഷിക്കും, പിന്നെ കളി മാറും. ഈ മാഷന്തിന വാഴയിലയും മുറിച്ചുകൊണ്ട് പോകുന്നതെന്ന് നാട്ടുകാർ പലതവണ അമ്പരന്നിട്ടുണ്ട്. കാലം കുറേ കഴിഞ്ഞ് രാജേന്ദ്രന്റെ വീട്ടിലെ ചുവരിൽ ഈ ചിത്രങ്ങൾ കണ്ടപ്പോഴാണ് നാട്ടുകാർക്ക് കാര്യം പിടികിട്ടിയത്. ഐഡിയ ഏറ്റു. ക്യാൻവാസിന് പകരം വാഴയിലയിലുള്ള ചിത്രം വരാം ഇപ്പോൾ ചിത്രകാരന്മാരുടെ ഇടയിലെ ചർച്ചാ വിഷയമാണ്. തൊട്ടാൽ കീറിപ്പോകുന്ന വാഴയിലയെ നശിച്ചു പോകാനാകാത്ത വിധം മാറ്റിയെടുക്കുന്നതിൻ്റെ കുട്ടൻസ് രാജേന്ദ്രന് മാത്രമേ അറിയൂ. നമ്മൾ പാലിട്ട് ഉണക്കിയെടുത്താണ് നമ്മൾ ഇത് പ്രോസസ്സിങ് ചെയ്യുന്നത്. പിന്നീടുള്ളത് നമ്മളിപ്പോൾ പറഞ്ഞിട്ടില്ല ആരോടും. അങ്ങനെ അത് പ്രോസസ്സിങ് ചെയ്തതിന് ശേഷമാണ് നമ്മളത് പെയിൻറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഉണങ്ങിയ വാഴയില നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ തന്നെ പൊടിഞ്ഞു വരുന്ന ഒരു രീതിയിലാണ് ഉണ്ടാവുക. അത് നമ്മൾ വാഴയിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കുന്നത് തന്നെ കുറച്ച് ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് പ്രോസസ്സ് ചെയ്യുന്നത് അതിനേക്കാൾ ശ്രമകരമാണ്. പ്രോസസ്സ് ചെയ്തതിന് ശേഷം പിന്നെ വാഴയില സാധാരണ കടലാസ് പോലെ തന്നെ അത് പൊട്ടാതെയും പൊടിയാതെയൊക്കെ ഇരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഒരു 6 വർഷം മുന്നേ ഇതുപോലെയുള്ള കുറച്ച് പെയിൻറ്റിങ്ങുകൾ ചെയ്ത് അത് പൊടിയുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയും വലിയ ക്യാൻവാസിലേക്ക് ചിത്രങ്ങൾ മാറ്റിയെടുത്തത്. ഒട്ടിച്ചു കഴിഞ്ഞ് 1 ആഴ്ച കൊണ്ട് മിനുസമുള്ള കടലാസ്താൾ പോലെ ചിത്രമെഴുതാൻ വാഴയില റെഡി. ഉണങ്ങിയ ഇലയുടെ തനത് നിറം നിലനിർത്തിയാണ് ചിത്രം വരക്കുന്നത്. പ്രകൃതി സൗഹൃദ ചിത്രം വര എന്ന ആശയമാണ് വാഴയിലയിലേക്ക് നീങ്ങാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് രാജേന്ദ്രൻ പറയുന്നു. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റുള്ളതൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകൃതി നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ കലാകാരന്മാർ അവരുടെ സൃഷ്ടികൾ നടത്തുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ നമുക്ക് നാളേക്കുള്ള തലമുറയ്ക്ക് അവരുടെ ഭാവി വളരെ സുരക്ഷിതമായിരിക്കും. 3 മീറ്ററോളം നീളമുള്ള ഈ അനന്തശയന ചിത്രം വരച്ചത് വാഴയില ഒട്ടിച്ചുണ്ടാക്കിയാണ്. താനല്ലാതെ ലോകത്തെവിടെയും വാഴയില പ്രതലത്തിൽ ആരും ചിത്രം വരക്കുന്നില്ലെന്നാണ് രാജേന്ദ്രന്റെ പക്ഷം. കരുതും പോലെ എളുപ്പമല്ല വാഴയിലയിലെ വര. ഇത് പെൻസിൽ കൊണ്ട് കൂടുതലായിട്ട് അതിൽ ഔട്ട്ലൈൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇലയായതുകൊണ്ട് അത് പെട്ടെന്ന് കീറിപ്പോവാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് പെൻസിൽ അങ്ങനെയുള്ള ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് അതിനകത്ത് നമുക്ക് ഔട്ട്ലൈൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഡയറക്റ്റ് പെയിൻറ്റിങ് ചെയ്യുക തന്നെയാണ് അതിന് ഏക മാർഗം. ചിറ്റൂർ ഗവൺമെന്റ് വിക്ടോറിയ ഗേൾസ് സ്കൂളിലെ ചിത്രകലാധ്യാപകനാണ് രാജേന്ദ്രൻ. ഗിന്നസ് ബുക്ക് പ്രവേശനമാണ് രാജേന്ദ്രന്റെ അടുത്ത ലക്ഷ്യം. വാഴയിലെ ചിത്രങ്ങൾ കേരളമെന്നല്ല രാജ്യം മുഴുവൻ കൊണ്ടുനടന്ന് കാണിക്കണമെന്ന് രാജേന്ദ്രൻ ആഗ്രഹിക്കുന്നു. വെറുതെ ബഹളം കൂട്ടി വ്യത്യസ്തനാകാനല്ല രാജേന്ദ്രൻ ശ്രമിക്കുന്നത്. അതിനൊരു നിമിത്തമുണ്ട്, മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, പ്രകൃതിയോടുള്ള സ്നേഹമുണ്ട്. രാജേന്ദ്രന്റെ സർഗയാത്രകളും പരിസ്ഥിതി ബോധവും ഈ നാട്ടിന്
മുതൽക്കൂട്ടാകട്ടെ. മലബാർ മാനുവലിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. ഇനി വീണ്ടും അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം.